സറോഗസി അല്ലെങ്കിൽ വാടക ഗർഭധാരണം എന്നത് സിനിമാ താരങ്ങൾക്കിടയിൽ അത്ര വലിയ കൗതുകമുള്ള ഒന്നല്ല. സറോഗസി വഴി അച്ഛനമ്മമാരായ കല്യാണം കഴിച്ചതും കല്യാണം കഴിക്കാത്തതുമായ നിരവധി ബോളിവുഡ് സിനിമാ താരങ്ങളുണ്ട്. അവർ ആരൊക്കെയാണെന്ന് നോക്കാം. സറോഗസിയിലൂടെ അച്ഛനമ്മമാരായ 11 ബോളിവുഡ് താരങ്ങൾ. ഷാരൂഖ് ഖാൻ, ഭാര്യ ഗൗരി ഖാൻ. 2013 സറോഗസിയിലൂടെയായിരുന്നു ഷാരൂഖ് ഖാനും ഭാര്യ ഗൗരി ഖാനും കുഞ്ഞു ജനിക്കുന്നത്. വാടക ഗർഭപാത്രത്തിലൂടെ ജനിച്ച കുഞ്ഞിന് ദമ്പതികൾ അബ്രാം എന്ന് പേരിട്ടു. 2013 മെയ് 27 ഗർഭാവസ്ഥയുടെ 34 ആഴ്ചയിലാണ് കുഞ്ഞു ജനിച്ചത്. മകൻ ആര്യൻ, മകൾ സുഹാന എന്നിവർക്ക് ശേഷമുള്ള ഖാന്റെ 3-ാമത്തെ കുട്ടിയാണ് അബ്രാം. നയൻതാരയും വിഘ്നേഷ് ശിവനും. തെന്നിന്ത്യൻ സൂപ്പർ സ്റ്റാർ നയൻതാരയും സംവിധായകൻ വിഘ്നേഷ് ശിവനും വിവാഹശേഷം 4 മാസം കഴിഞ്ഞപ്പോൾ സറോഗസിയിലൂടെ ഇരട്ട കുട്ടികളുടെ അച്ഛനമ്മമാരായി എന്ന വിവരം പങ്കുവച്ചു. നയൻസ് വിക്കി ദമ്പതികൾക്ക് കുട്ടികൾ പിറന്നുവെന്ന വാർത്ത ആദ്യം എല്ലാവരും വളരെ കൗതുകത്തോടെയാണ് കേട്ടത്. പിന്നീടത് വിവാദമായി മാറുകയും ചെയ്തു. സണ്ണി ലിയോൺ, ഭർത്താവ് ഡാനിയൽ വെബർ. 2018 വാടക ഗർഭധാരണത്തിലൂടെ നടി സണ്ണി ലിയോണിനും ഭർത്താവ് ഡാനിയൽ വെബറിനും ഇരട്ട ആൺകുട്ടികൾ ജനിച്ചു. ആഷർ സിംഗ് വെബർ, നോഹ സിംഗ് വെബർ എന്നിങ്ങനെയാണ് കുട്ടികളുടെ പേരുകൾ. 2017 ജൂലൈയിൽ സണ്ണി ലിയോണും ഭർത്താവ് ഡാനിയൽ വെബറും മഹാരാഷ്ട്രയിലെ ലാത്തൂർ ഗ്രാമത്തിൽ നിന്ന് ഒരു കുട്ടിയെ ദത്തെടുത്തു. 21 മാസം പ്രായമുള്ള പെൺകുഞ്ഞിന് നിഷ കൗർ വെബർ എന്ന് പേരിട്ടു. പ്രീതി സിൻഡ, ഭർത്താവ് ജീൻ ഗുഡ്നഫ്. 2021 നവംബറിലായിരുന്നു ബോളിവുഡ് നടി പ്രീതി സിൻഡയ്ക്കും ഭർത്താവ് ജീൻ ഗുഡ്നഫിനും വാടക ഗർഭധാരണത്തിലൂടെ ജയ്, ജിയ എന്നീ രണ്ട് കുട്ടികൾ ജനിച്ചത്. ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് വിവരം പങ്കുവച്ചത്. 2016 നടി തൻ്റെ അമേരിക്കൻ കാമുകനായ ജീൻ ഗുഡ്നഫിനെ വിവാഹം കഴിച്ചത്. കരൺ ജോഹർ. സംവിധായകനും നിർമ്മാതാവുമായ കരൺ ജോഹറിന് വാടക ഗർഭധാരണത്തിലൂടെ ഇരട്ട കുട്ടികൾ ജനിച്ചു. സിംഗിൾ പേരൻ്റായ കരൺ ജോഹറിന് 2017 ഫെബ്രുവരി 7 റൂഹി ജോഹർ, യാഷ് ജോഹർ എന്നീ പേരുകളിൽ ഇരട്ട കുട്ടികൾ ജനിച്ചത്. തുഷാർ കപൂർ. 2016 തുഷാർ കപൂറിന് വാടക ഗർഭധാരണത്തിലൂടെ ഒരു കുട്ടി ജനിച്ചു. ഏക്ത കപൂറിൻ്റെ സഹോദരനും നടനുമായ തുഷാർ കപൂറും സിംഗിൾ പേരൻ്റാണ്. തൻ്റെ സഹോദരിയേക്കാൾ മുന്നേ വാടക ഗർഭധാരണത്തിലൂടെ ലക്ഷ്യ എന്ന ആൺകുട്ടിയുടെ അച്ഛനായി ഏക്ത കപൂർ. തുഷാർ കപൂറിൻ്റെ സഹോദരി ഏക്ത കപൂറും ഇതേ രീതിയിൽ അമ്മയായി. ഫിലിം മേക്കറും ടെലിവിഷൻ പ്രൊഡ്യൂസറുമായ ഏക്ത കപൂർ 43 വയസ്സിലാണ് വാടക ഗർഭധാരണത്തിലൂടെ അമ്മയായത്. അവിവാഹിതയായ ഏക്ത കപൂറിന് 2019 ജനുവരി 27 രവി എന്നു പേരുള്ള ഒരു കുട്ടി ജനിച്ചത്. വിവാഹം കഴിക്കാതെ തന്നെ ഒരു കുട്ടിക്ക് വേണ്ടി 6 വർഷത്തിലേറെയായി IUI IVF ശ്രമങ്ങൾ നടത്തി. പക്ഷേ അവ പരാജയപ്പെട്ടതുകൊണ്ടാണ് അവർ സറോഗസി തിരഞ്ഞെടുത്തത്. ആമീർ ഖാൻ, രണ്ടാം ഭാര്യ കിരൺ റാവു. 1986 ബോളിവുഡ് നടനായ ആമീർ ഖാൻ റീനയെ വിവാഹം ചെയ്യുന്നത്. തുടർന്ന് ജുനൈദ്, ഇറ എന്നീ കുട്ടികൾ ജനിക്കുകയും 2002 വിവാഹമോചനം നടത്തുകയും ചെയ്തു. ശേഷം ആമീർ ഖാൻ കിരൺ റാവുവിനെ വിവാഹം ചെയ്യുകയും കിരൺ റാവുവിന് ഗർഭച്ഛിദ്രം സംഭവിക്കുകയും ഗർഭാശയ സങ്കീർണതകൾ ഉണ്ടാവുകയും ചെയ്തു. ഇതിനെ തുടർന്ന് 2011 ഡിസംബറിൽ വാടക ഗർഭധാരണത്തിലൂടെ ആമീറിനും കിരണിനും ആസാദ് എന്ന മകൻ ജനിച്ചു. പ്രിയങ്ക ചോപ്രയും ഭർത്താവ് നിക് ജൊനാസും. പ്രിയങ്ക ചോപ്രയ്ക്കും ഭർത്താവ് നിക് ജൊനാസിനും വാടക ഗർഭപാത്രത്തിലൂടെ ഒരു കുട്ടി ജനിച്ചു. പക്ഷേ അത് മാസം തികയാതെയുള്ള പ്രസവമായിരുന്നു. ആ കുഞ്ഞ് 100 ദിവസം NICU ആയിരുന്നു. മൾട്ടി മേരി ചോപ്ര ജോനാസ് എന്നാണ് ആ പെൺകുഞ്ഞിന് പേരിട്ടത്. സുഹേൽ ഖാൻ, ഭാര്യ സീമ ഖാൻ. സൽമാൻഖാൻ്റെ സഹോദരനും നടനും സംവിധായകനുമായ സുഹേൽ ഖാനും ഭാര്യ സീമ ഖാനും 2-ാമത്തെ കുട്ടിക്ക് വേണ്ടി സ്വീകരിച്ച മാർഗമിതായിരുന്നു. ഇവരുടെ മൂത്ത മകനായ നിർവാന് 10 വയസ്സായപ്പോൾ 2-ാമത്തെ മകൻ യോഹാനു വേണ്ടി 2011 ജൂണിൽ ഇവർ സറോഗസി എന്ന മാർഗം ഉപയോഗിച്ചു. നടൻ ശ്രേയസ് താൽപ്പടെയും ഭാര്യ ദീപ്തിയും. നടൻ ശ്രേയസ് താൽപ്പടെയും ഭാര്യ ദീപ്തിയും 2018 മെയ് 18 വാടക ഗർഭധാരണത്തിലൂടെ അച്ഛനമ്മമാരായി. ദമ്പതികൾ മകൾക്ക് ആദ്യ എന്ന് പേരിട്ടു. വിവാഹിതരായി 14 വർഷം കഴിഞ്ഞാണ് വാടക ഗർഭധാരണം തിരഞ്ഞെടുത്തത്.
നടി ലിസാറേയും ഭർത്താവ് ജേസൺ ദഹ്നിയും നടി ലിസാറേയ്ക്കും ഭർത്താവ് ജേസൺ ദഹ്നിക്കും സൂഫി സൊലൈൽ എന്നീ പേരുകളിൽ ഇരട്ട പെൺകുട്ടികൾ ജനിച്ചു 2018 ജൂണിലായിരുന്നു വാടക ഗർഭധാരണത്തിലൂടെ കുട്ടികൾ ജനിച്ചത് എന്താണ് സരോഗസി അഥവാ വാടക ഗർഭധാരണം പ്രായപൂർത്തിയായ ഒരു സ്ത്രീ സ്വന്തം ഇഷ്ടപ്രകാരം ഗർഭധാരണത്തിനും പ്രസവിക്കുന്നതിനുമായി കുട്ടികൾ ഇല്ലാത്ത ദമ്പതിമാർക്കായി കുട്ടികളെ ജനിപ്പിക്കാൻ സൗകര്യമൊരുക്കുന്ന സമ്പ്രദായമാണ് സരോഗസി അഥവാ വാടക ഗർഭധാരണം കുട്ടികളെ ആവശ്യമുള്ള ദമ്പതിമാരുടെ ബീജവും അണ്ഡവും തമ്മിൽ സംയോജിപ്പിച്ച് മറ്റൊരു സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ നിക്ഷേപിച്ച് വളർത്തി പ്രസവിച്ച ശേഷം കൈമാറുന്ന രീതിയാണിത് അല്ലെങ്കിൽ ഗർഭപാത്രം നൽകുന്ന സ്ത്രീയുടെ തന്നെ അണ്ഡം ദമ്പതികളിൽ ഭർത്താവിന്റെ ബീജവുമായി കൃത്രിമ ബീജസങ്കലനത്തിനായി നൽകി ആ സിക്താണ്ഡം ഉപയോഗിക്കുന്ന രീതിയുമുണ്ട് ഇത്തരത്തിൽ ഗർഭപാത്രം നൽകുന്ന സ്ത്രീയെ സറഗേറ്റ് അമ്മ അഥവാ മാറ്റമ്മ എന്ന് വിളിക്കുന്നു ചിലർ പരോപകാരമെന്ന നിലയിൽ ഇത് ചെയ്യുമ്പോൾ മറ്റു ചിലർ പ്രതിഫലം വാങ്ങിയും ഇത് ചെയ്യുന്നു കേരളത്തിൽ ആദ്യമായി വാടക ഗർഭപാത്രത്തിൽ നിന്ന് കുഞ്ഞു പിറന്നത് 2005 തിരുവനന്തപുരം സമത ആശുപത്രിയിലായിരുന്നു വാടക ഗർഭധാരണത്തിലെ ചൂഷണങ്ങൾ എല്ലാ മേഖലകളെയും പോലെ ഇവിടെയും ചൂഷണങ്ങൾ നടക്കാറുണ്ട് സരോഗസിയിലൂടെ പിറന്ന അനേകം കുഞ്ഞുങ്ങൾ അനാഥരായി തീർന്നു മാത്രമല്ല വാടക ഗർഭധാരണം എന്നത് ഒരു ബിസിനസ്സായി മാറി നിരവധി വിദേശിയർ വാടക ഗർഭപാത്രം അന്വേഷിച്ച് ഇന്ത്യയിലേക്ക് വരുന്നുണ്ട് ഇവർക്കിടയിൽ ഇടനിലക്കാരായി പലരും എത്തിയതോടെ ചൂഷണങ്ങൾക്കുള്ള സാധ്യത കൂടി കച്ചവട താൽപര്യം ഏറി പലരും വൻ ലാഭം കൊയ്യാൻ തുടങ്ങി അതിനാൽ കച്ചവട താൽപര്യത്തോടെ കൂടിയുള്ള ഗർഭധാരണത്തെ നിയന്ത്രിക്കാൻ സർക്കാർ ബില്ല് കൊണ്ടുവന്നെങ്കിലും രാജ്യസഭയുടെ പരിഗണനയിൽ എത്തി നിൽക്കുന്നതേയുള്ളൂ ആവശ്യക്കാർ വർദ്ധിച്ച സാഹചര്യത്തിൽ ഇന്ന് കൂടുതൽ സ്ത്രീകൾ ഈ രംഗത്തേക്ക് വരുന്നു അതിനൊരു കാരണം ദാരിദ്ര്യം തന്നെയാണ് പലപ്പോഴും ഇരു കക്ഷികൾ തമ്മിലുള്ള ഒരു സ്വകാര്യ ഉടമ്പടി മാത്രമായതിനാൽ കരാർ ലംഘനത്തിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ കഴിയാറില്ല എല്ലാ സ്ത്രീകളിലെയും ശാരീരിക അവസ്ഥകൾ ഒന്നുപോലെ ആയിരിക്കില്ല പ്രത്യുൽപാദനത്തിന് ശേഷിയില്ലാത്ത സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ദമ്പതിമാർക്ക് ആശ്വാസകരമായ രീതിയാണ് വാടക ഗർഭധാരണം എന്ന് പറയുന്നത്